ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പ്ലാസ്റ്റിക് ഫയറേസും അതുപോലെ വേസ്റ്റ് ക്ലോത്ത്, ന്യൂസ് പേപ്പർ ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു പോട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മളൊരു ബലൂൺ എടുത്തിട്ട് നന്നായിട്ട് അത് ഊതി വീർപ്പിക്കുക. എന്നിട്ട് പഴയ തുണി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ മിക്സ്ഡത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. രണ്ട് രീതിയിൽ തന്നെ നമുക്ക് ഈ തുണി വെച്ചിട്ട് ചെയ്യാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തുണിയിലുള്ള ആ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് മാത്രം വെച്ചിട്ടുള്ള ഒരു ടൈപ്പ്, അതായത് അതിൻ്റെ പുറത്തെ ലെയറിൽ ഇനി പ്ലാസ്റ്റർ ഓഫ് പാരീസ് അപ്ലൈ ചെയ്യില്ല, അകത്ത് നമ്മൾ അപ്ലൈ ചെയ്യും. മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് ഈ ഒരു ലെയർ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിക്സ്ഡും ചെയ്തിട്ട് ഒരു സെറാമിക് പോഡിൻ്റെ ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കുന്ന രീതിയാണ്. അപ്പം ഇത് നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഉണക്കാൻ വയ്ക്കാം. ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ അകത്തുള്ള ആ ഒരു ബലൂൺ ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് പൊട്ടിച്ച് എടുത്ത് പുറത്തേക്ക് എടുത്ത് മാറ്റാം. ഇത്രയും ചെയ്തിട്ട് നമുക്ക് ഇത് വെച്ച് നിർത്തണമെങ്കിൽ നിർത്താം. അതായത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒന്നും അധികം കയ്യിലില്ലെങ്കിൽ നമുക്കിത് ചെയ്യാം. അത്യാവശ്യം നല്ല ഉറപ്പ് തന്നെ ഇതിനുണ്ട്. പക്ഷേ കുറച്ചും കൂടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പൊട്ടാണ്ടും കുറച്ച് നല്ല ഒരു ഉറപ്പിൽ നിൽക്കണമെങ്കിൽ നമുക്ക് ഇതിനെ വീണ്ടും നമുക്ക് ഒരു ഭംഗിയാക്കി എടുക്കാം, അതുപോലെ ഉറപ്പ് കൂട്ടിയെടുക്കാം. അതിൻ്റെ അടിഭാഗത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അത് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇത് വെച്ച് നിർത്തുന്നവർക്കാണെങ്കിൽ ഇത് വെച്ച് ജസ്റ്റ് ഒരു സ്പ്രേ പെയിൻറ് കൊടുക്കാം, ഇത്രയും തന്നെ മതിയാവും. മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിഷ്യൂ പേപ്പർ അതുപോലെ ന്യൂസ് പേപ്പർ വെച്ച് ചെയ്യുന്ന രീതിയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ തുണി പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മുക്കി ഡിപ്പ് ചെയ്തിട്ടാണ് ഒട്ടിച്ചെങ്കിൽ ഇവിടെ ഫെവിക്കോളും അതുപോലെ വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ആ മിക്സ്ചറിലാണ് നമ്മൾ ടിഷ്യൂ പേപ്പറും ന്യൂസ് പേപ്പറും മിക്സ് ചെയ്തിട്ട് ബലൂണിന് ചുറ്റും ഒട്ടിച്ചെടുക്കുന്നത്. അത് ഉണക്കിയെടുത്താൽ നമുക്കിതുപോലെ കിട്ടും. ഇപ്പം നമുക്ക് മൂന്ന് രീതിയിലുള്ള ബേസ് കിട്ടി. ഒന്ന് തുണി വെച്ചിട്ട്, ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്, മറ്റൊന്ന് ന്യൂസ് പേപ്പർ വെച്ചിട്ട്. ഈ മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. എനിക്ക് പേഴ്സണലി ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്തെടുത്തതാണ് കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ടത്. നമുക്ക് നോക്കാം അവസാനം ഇതെങ്ങനെയാണ് അതിൻ്റെ ഒരു ആ ഒരു റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം മൗത്ത് അതിൻ്റെ വായ ഭാഗമൊക്കെ നമുക്ക് ഏത് രീതിയിൽ എത്ര വലിപ്പമുള്ള ഒരു വെസലാണ് വേണ്ടത് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്തിട്ട് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ ഇനീഷ്യലായിട്ട് നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഒന്നെന്ന് വെച്ചാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് യൂസ് ചെയ്തു. ഇതിൽ രണ്ട് ഞാനിപ്പം പ്ലാസ്റ്റർ ഓഫ് പാരീസ് യൂസ് ചെയ്തിട്ടില്ല, ഇത്ര തന്നെ ഉള്ളൂ. നമുക്ക് ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലാത്ത ആൾക്കാരെ ജസ്റ്റ് ഒരു വേസ് പോലെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെ കളർ ചെയ്തെടുത്താലും മതി. ഇതെന്ന് പറഞ്ഞാൽ അധികം ഉറപ്പുണ്ടാവില്ല. പേപ്പർ ടിഷ്യൂ പേപ്പറൊക്കെ ജസ്റ്റ് തൊടുമ്പം ഉള്ളിലേക്ക് അമർന്നു പോകും. ഇനി നമുക്ക് ഇതിനെ ഒരു നല്ലൊരു പ്രൊഡക്റ്റാക്കി മാറ്റാൻ, അതായത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ രീതിയിലേക്കുള്ള ഒരു ഫ്ലവർ പോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും പ്ലാസ്റ്റർ ഓഫ് പാരീസും വെള്ളം കൂടി കുറച്ചും കൂടി ഡൈല്യൂട്ടാക്കി ചെയ്തെടുക്കാം. എന്നിട്ട് അത് നമ്മൾ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ ഇതിപ്പം ഒരു പ്രാവശ്യം ചെയ്താൽ ആ ഒരു കട്ടി കിട്ടണമെന്നില്ല കേട്ടോ. നമുക്ക് രണ്ടോ മൂന്നോ എത്ര പ്രാവശ്യമാണോ നമുക്ക് വേണ്ടത്, അതായത് നമുക്ക് കട്ടി എത്ര വേണം അതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ കട്ടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുത്ത് ഫുള്ളൊന്ന് ചുറ്റിച്ചെടുക്കണം. ഓക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ തന്നെ കിട്ടും. അപ്പോൾ ആദ്യം ഒരു ലെയർ നമ്മൾ കൊടുത്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ ലെയർ അങ്ങനെ ചെയ്യാം. ഇത് ആദ്യം തന്നെ പ്ലാസ്റ്റർ പാരീസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കരുത് കേട്ടോ. അങ്ങനെയായ പെട്ടെന്ന് കട്ടി പിടിച്ച് പോവും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെക്കാം. പ്ലാസ്റ്റർ പാരീസിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്, കാരണം വേസ്റ്റേജ് ഒരുപാട് നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ തുണി വെച്ചിട്ടായാലും ന്യൂസ് പേപ്പർ വെച്ചിട്ടായാലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ടായാലും ഒക്കെ നമുക്ക് നല്ലൊരു വേസ് അല്ലെങ്കിൽ ഫ്ലവർ പോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് പറഞ്ഞാൽ അധികം വിലയുള്ള സാധനമൊന്നുമല്ല കേട്ടോ. നമുക്ക് ഇതിന് പകരം വൈറ്റ് സിമെൻറ്റും യൂസ് ചെയ്യാം. രണ്ടായാലും കുഴപ്പമില്ല, ഒരുപോലെ തന്നെ ആയിരിക്കും. വൈറ്റ് സിമെൻറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി കട്ടി ഉണ്ടാവും തോന്നുന്നു. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ് ഇപ്പം ഞാൻ യൂസ് ചെയ്തത്. ഇത് ഞാനൊരു നാല് ലെയേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമുക്കത് അവിടെ മാറ്റി വെച്ചിട്ട് ഇത് ക്ലോത്ത് വെച്ച് ചെയ്തതാണ്. അപ്പോൾ ക്ലോത്ത് വെച്ച് ചെയ്തതിന് ഞാൻ പറഞ്ഞു നമുക്ക് ആസ് എച്ച് ആ ക്ലോത്തിൽ പറ്റിയ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ട് ചെയ്യുന്നത് ചെയ്യാം. ഇനി അതല്ല അതിൻ്റെ പുറം വശം കുറച്ചും കൂടി ഒരു ഭംഗി വെച്ച രീതിയിൽ ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ച ആ ഒരു പോട്ടിൻ്റെ അകത്ത് ഇതുപോലെ ഞാനൊന്ന് ജസ്റ്റ് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഈ റോൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ ലെയേഴ്സ് നമുക്ക് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ പുറം വശത്ത് അതായത് അതിൻ്റെ ഔട്ടർ പോർഷനിലും നമുക്ക് നല്ലൊരു തിക്ക് ലെയർ കൊടുക്കണം. അപ്പോൾ ആ തിക്ക് ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസും വെള്ളവും കൂടി കുറച്ച് കട്ടിയിൽ മിക്സ് ചെയ്യുക. കട്ടിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ചുറ്റിച്ചെടുത്ത സാധനം കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്തു കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ മതി.
ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ ഈ രീതിയിൽ പ്ലാസ്റ്റിഫറീസ് മിക്സ് ചെയ്തതിന് ശേഷം അത് അകത്തും പുറത്തൊക്കെ കാണിച്ചു തന്നല്ലോ. അപ്പം ഞാൻ ബാക്കി വന്നത് കുറച്ച് നേരത്തെ ആക്കി വെച്ച ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. ലെയറും കൂടി ആക്കി കൊടുക്കുകയാണ്. ലെയറും കൊടുക്കും തോറും അതിൻ്റെ തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടി ഒന്ന് കൊടുത്തു. ആദ്യം ചെയ്തത് എനിക്ക് അത്രയൊരു പോരാന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാം, എത്ര ലെയർ വേണമെന്നുള്ള നോക്കി ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ പ്ലാസ്റ്റിഫറീസ്. പിന്നെ വാങ്ങിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ലെയേഴ്സൊക്കെ കൊടുത്ത് നല്ല തിക്കാക്കി എടുത്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്കുള്ള ആ ഒരു സംഭവം നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടി കുറച്ചും കൂടിയും അത് അധികം വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ട, കുറച്ചൊരു കട്ടിയിൽ തന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ തേക്കുന്ന സമയത്ത് ആ ഒന്ന് ഫിക്സായി നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം ഈ പോട്ട്. അപ്പോൾ അതൊന്ന് കമഴ്ത്തി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ തേച്ച് കൊടുത്തിട്ട് എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലെയർ വേണോ, അത് നല്ല സെറാമിക് പോട്ടിൻ്റെ രീതിയിൽ വേണമെങ്കിൽ നന്നായിട്ട് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ തേച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. സമയവും ക്ഷമയും ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുത്തിട്ട് നല്ലൊരു യൂണിഫോം ഒരു സർഫസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എൻ്റെ മുകൾ ഭാഗത്തും എല്ലായിടത്തും നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കാം. എത്ര കണ്ട് ഉണങ്ങുന്നോ അത്ര കണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളെ പോട്ട് കിട്ടും. അപ്പം സമയം എടുത്ത് തന്നെ ചെയ്യുക, അങ്ങനെ ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യരുത്. സമയം എടുത്തിട്ട് പയ്യപ്പം നിങ്ങളെ കാണിക്കുമ്പോൾ ഞാൻ ഫാസ്റ്റ് ആക്കിയിട്ട് കാണിക്കുന്നുണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതായിട്ട് തോന്നുന്നു കേട്ടോ. ഇത്ര ഫാസ്റ്റായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, മെല്ലെ മെല്ലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കുകയാണ് കേട്ടോ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് ഒരതി കൊടുക്കുക. എന്ന് വെച്ചാൽ ആ ഒരു ഫിനിഷിങ് നല്ലൊരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് കിട്ടും. ഞാൻ കുറച്ചൊന്നും ഒരച്ച് കൊടുക്കുന്നുണ്ട്, വല്ലാണ്ട് അങ്ങോട്ട് ഒരച്ച് കൊടുത്തില്ല. സമയത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കേണ്ടതിനെ കൊണ്ട്. നിങ്ങൾ ചെയ്യുമ്പം കുറച്ചും കൂടി സമയമെടുത്ത് ചെയ്യുക. എൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്യുക, സാൻഡ് പേപ്പർ കൊണ്ടൊന്ന് ഒരച്ച് കൊടുക്കാം, പിന്നെയും നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് ചെയ്തു കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പല ടൈപ്പിലുള്ള സ്പോട്ട്സ് റെഡി ആയിട്ടുണ്ട്. പ്ലാസ്റ്റിഫറീസ് തുണിയും വെച്ച് കുറച്ച് കട്ടിയിൽ ചെയ്തത്, അതുപോലെ പ്ലാസ്റ്റിഫറീസും തുണിയും മാത്രം വെച്ച് ചെയ്തത്, ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്തതൊക്കെ നമ്മുടെ ബേസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി. എന്നിട്ട് നമ്മൾ പെയിൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ബ്ലാക്ക് കളർ പെയിൻ്റ് ആണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഭാഗത്ത് കൊടുക്കാനുള്ള പെയിൻ്റ് ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തും കൂടി ഒന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അകംഭാഗം കാണൂല എന്നുള്ളൊരു സംഭവമുണ്ട്, അതുകൊണ്ട് കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല. വെള്ളയായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഇപ്പം ഞാൻ റെഡ് കളർ കൊടുത്തതിൽ വെള്ളം അങ്ങനെ തന്നെ വെച്ചിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എന്നിട്ട് ഇതിന് പുറം ഭാഗത്തൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഗ്ലേസിങ് പോലെ മെറ്റാലിക് കളർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് സ്പോഞ്ച് വെച്ചിട്ട്. ഇതല്ലെങ്കിൽ നമുക്ക് ഇയർബഡ്സ് വെച്ചിട്ട് ജസ്റ്റ് ഡോട്ട്സ് പോലെ ഇട്ട് കൊടുത്തിട്ട് ആ രീതിയിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതൊരു ആൻറ്റിക് ഒരു പോട്ട് പോലെയാണ് കേട്ടോ ഇത് വരിക. ഇത് നമ്മൾ തിക്ക് ലെയറായിട്ട് ചെയ്തത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മൾ തുണിയും പ്ലാസ്റ്റിഫറീസും മാത്രം വെച്ചിട്ട് അധികം അങ്ങോട്ട് തിക്കാക്കാണ്ട് പൊസിഷൻ്റെ ഔട്ടർ ഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു റഫായിട്ട് വെച്ച രീതിയിലുള്ളതാണ് ഇത് ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്തത്. ഇപ്പം നോക്കിയാലും എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്തതാണ്, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പല രീതിയിൽ പോട്ട്സ് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ, പഴയ തുണിയും പേപ്പറും ഒക്കെ വെച്ചിട്ട്. ഇത് ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്തത് നമുക്ക് എന്താ പറയുക, പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ പോട്ട്സ്. ഇത് നമ്മൾ തിക്കായിട്ട് ചെയ്തത്, ഇത് നമ്മൾ തിക്കല്ലാണ്ട് തുണി മാത്രം വെച്ച് ചെയ്തത്. നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, പോട്ട്സിൻ്റെ വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയിട്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ റാസാനിങ് ഓഫ്. ബൈ ബൈ.